പരലോകത്തും ബാഹ്യ എല്ലാരെയും വിളിക്കും, ഡോക്ടറെയും എഞ്ചിനീയറെയും ഈ ദുനിയാവിൽ സുഖിച്ചവരെ. എന്റെ കൊന്ന സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ പാവപ്പെട്ട മുരണി നിങ്ങൾക്ക് ഒരു സുഖം വേണമല്ലോ. ദുനിയാവിൽ അവർക്ക് കഴിയുന്നില്ല, അപ്പൊ കഴിയുന്നൊരു സ്ഥലം ഉണ്ടാകണ്ടേ? എത്ര പാവപ്പെട്ടവർ ദുനിയാവിന്റെ സുഖം അവർ അറിഞ്ഞിട്ടില്ല, അവർ അറിയണ്ടേ? നാളെ ഈ പറയുന്ന എല്ലാ ആളുകളും ഉണ്ടാകുമ്പോൾ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ഭൂമിയിൽ നല്ല ബുദ്ധിമാനായിട്ട് ജീവിക്കാം. ഈ ഭൂമിയിൽ
ഈ ഭൂമിയിൽ നല്ല ബുദ്ധിമാനായിട്ട് ജീവിക്കണം. അല്ലാഹു നല്ല ബുദ്ധിമാന്മാരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം. അല്ലാഹു നല്ല ബുദ്ധിമാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. തിരിയുന്നില്ലേ ആളായ കുഴപ്പമൊന്നുമില്ല. ദുനിയാവിലെ ബുദ്ധിമാന്മാരായ ദുനിയാവിലെ ബുദ്ധിമാന്മാർ മൂന്ന് സ്വഭാവമുള്ളവരാണ്. ദുനിയാവിലെ ബുദ്ധിമാന്മാർ മൂന്ന് സ്വഭാവമുള്ളവരാണ്. അല്ലാഹു മൂന്ന് സ്വഭാവം നൽകി അനുഗ്രഹിക്കാം. ഏറ്റവും നല്ല ബുദ്ധി ഞാൻ പറഞ്ഞുതരാം. ശ്രദ്ധ ചെയ്യാവോ? ചെയ്യാവോ? ചുമ്മാ കേൾക്കാൻ വന്ന ബുദ്ധിയുടെ വഴി ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോണ്ട, ഇതാ ബുദ്ധി എന്ന് പറഞ്ഞാൽ ആ ബുദ്ധിയിലല്ലേ നിങ്ങൾ പോകുന്നു അല്ലെ? അപ്പൊ ദുനിയാവിലെ ബുദ്ധിമാനായ ഏറ്റവും നല്ല ബുദ്ധി, ഏറ്റവും നല്ല ബുദ്ധിമതി ആരാ? ഏറ്റവും നല്ല ബുദ്ധിമതി മൂന്ന് സ്വഭാവമുള്ളവരാണ്. ചെന്ന ചെയ്യോ, ചെയ്യോ. ആരുള്ളവർക്ക് കൈ നോക്കി ചെയ്യാമല്ലേ? കൈയുള്ളവർക്ക് നോക്കി ഉറക്കം പോകാൻ വേണ്ടി ബഹുമാനപ്പെട്ട അല്ലാമ ഹസൻ ബസ്രി റളിയല്ലാഹു തആലാഹു മഹാന്മാരുടെ വാക്കുകളാണ്, മഹാന്മാരുടെ വാക്കുകളാണ്. ഒന്ന് ചിന്തിച്ചു നോക്ക്.
കരഞ്ഞകുമേക്ക് കരയാത്തവരാണാവുന്നത് സർവ്വതുമാമസ്ഥ സഹോദരങ്ങളെ ഞാൻ പറഞ്ഞില്ലേ എന്റെ പൊന്നു പെങ്ങളെ മനസ്സിൽ നോക്കണം ആരാ ഫാൻസി എന്നറിയോ ദ ബ്യൂട്ടി ഓഫ് ഈസ്റ്റ് കിഴക്കിന്റെ സുന്ദരി ആരാ ഫാൻസി ദ ബ്യൂട്ടി ഓഫ് ഈസ്റ്റ് കിഴക്കിന്റെ സുന്ദരി എനിക്ക് സംശയമാണ് ചാർസിന്റെ ഡയാനകളിയാൽ പത്തരകളിൽ ഇന്നത്തോളം സൗന്ദര്യത്തെ പാടി തുകറ്റിയ അല്ലാഹു ബോധം തരട്ടെ. അല്ലാഹു ബോധം തരട്ടെ. അല്ലാഹു ബോധം തരട്ടെ.
ഇതാ ഉപ്പുപേരനോ ഒരു മയ്യത്ത് കൊണ്ടുപോയി കബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ
അള്ളാഹുവിന് നമ്മോട് തൃപ്തിയുണ്ട്, ഉണ്ട്. അള്ളാഹനെ തൃപ്തിപ്പെടുത്തണ്ട്, അള്ളാഹനെ തൃപ്തിപ്പെടുത്തണ്ട്, വേണം വേണ്ടത്, ഉറപ്പാണത്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ചെയ്യും മനസ്സുകൊണ്ട് പറയും. ഇന്നൊരു വെള്ളിയാഴ്ച രാവാണ്, ഇന്ന് ശഹബാനിന്റെ വിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്. ആഹ്റത്തിലെ ആറ് വിഭാഗം ആളുകളുണ്ട്, അവരാണ് അള്ളാഹനെ തൃപ്തിപ്പെട്ട ആറ് വിഭാഗം ആളുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ തൃപ്തിയോടെ കണ്ടുമുട്ടാൻ ഉമ്മാക്ക് തൃപ്തിയാണ്, വാപ്പാക്ക് തൃപ്തിയാണ്, കൂട്ടുകാർക്ക് നമ്മളെ കുറിച്ച് തൃപ്തിയാണ്, പ്രസംഗം കേട്ട് നിന്നെ കുറിച്ച് തൃപ്തിയാണ്. അതൃപ്തിയൊന്നും പക്ഷേ പടച്ചുറപ്പിനോ പടച്ചുറപ്പിനോ അള്ളാഹു അവന് നമുക്ക് തൃപ്തി ഉണ്ടാവുകയും അള്ളാഹനെ സന്തോഷത്തോടെ കാണാൻ അള്ളാഹു തോഫീക്കുന്നത്. അള്ളാഹനെ സന്തോഷത്തോടെ കാണാൻ പടച്ചുറപ്പിനെ ഒന്ന് കാണാൻ ഒരു കാര്യം പറഞ്ഞു ഞാൻ ചെയ്യൂ. ആരും ഒഴിവാകരുത്. ആ
ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് ചാരിറ്റബിൾ സൊസൈറ്റികളുണ്ട്, പക്ഷേ ആരുമറിയാത്ത മാലിന്യങ്ങളത് ഈ താപന ശതമിന് വേണ്ടി സഹായിക്കും.
അള്ളാഹുവിനെ നീ അക്കൂട്ടത്തിൽ അനുഗ്രഹിക്കണേ എന്നും പോരാണ് ശാസ്ത്രജ്ഞന്മാര് പറയുന്നത്. അവൾക്ക് സ്കൂളിലോട്ട് പോകുമ്പോ അച്ഛനും അമ്മയും ഒക്കെ
കളിപ്പാട്ടം വാങ്ങാൻ മിഠായി വാങ്ങിക്കാൻ പൈസ കൊടുക്കും. ആ പൈസ മുഴുവൻ അവള് കൊണ്ടുപോയി മിഠായി വാങ്ങിക്കാറ് കളിപ്പാട്ടം വാങ്ങിക്കാറ് അവള് ഒരു ചെറിയ പാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചു. സ്കൂൾ അടച്ചപ്പോ അവസാന ദിവസം അത് പൊട്ടിച്ചെണ്ണി 224 രൂപ 35 പൈസ. ആ പൈസ കൊണ്ടുപോയി തന്റെ ക്ലാസ് ടീച്ചറിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ പൈസ എന്റെ അച്ഛനും അമ്മയും എനിക്ക് മിഠായി വാങ്ങിക്കാനും കളിപ്പാട്ടം വാങ്ങിക്കരുതെന്നാണ്. ഈ പൈസ ഞാൻ സൂക്ഷിച്ചു, ഒരു മാസത്തെ എന്റെ പൈസ ഇത്രയുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ ദുരന്തം ബാധിച്ച് ധാരാളം എൻ്റെ അതേ സമപ്രായക്കാരായ കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോലും വരാതെ കിടക്കുന്ന കുട്ടികൾ, അതിൽ എൻ്റെ അതേ പ്രായമുള്ള 19 വയസ്സുള്ള സുമയ്യ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിയുണ്ട്, അവൾ മാരകമായ ക്യാൻസർ എടുത്ത് കിടക്കുകയാണ്. ഈ പൈസ അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് കുട്ടിയെ കൊടുക്കും. സ്കൂൾ ടീച്ചർമാർ അപ്പോൾ അവസാനം ആ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും മാതൃകയാണ്. പിറ്റേ വർഷം അവർ 27,000+ രൂപ ഈ കുട്ടികൾ കൊടുക്കും. കൊച്ചുകുട്ടികൾ അവരെ വളർത്തിയും മിഠായി കഴിക്കാനും ബലൂൺ വാങ്ങിക്കാനും കൊടുത്ത പൈസ ഇട്ട് ശേഖരിച്ച് അവർ എൻഡോ സൾഫാൻ ദുരന്ത ബാധിതർക്ക് കൊടുത്തു. ഐക്യരാഷ്ട്ര സഭ പോലും ആ പെണ്ണിനെ അംഗീകരിച്ചിരുന്നു. അതൊരു കണ്ണുണ്ടാവും. വിളക്കേന്ദ്രി വലുതായി അറിയപ്പെടുന്ന വലുതുണ്ട് ഫോറസ്റ്റ് സഹജീവികളോട് വലിയ ആഗ്രഹമുള്ള പ്രായമുണ്ട്. അവൾ കൊച്ചുപ്രായത്തിലെ ഈ പാവയൊക്കെ തലമുറന്ന് നടക്കുമ്പോൾ അതെടുത്ത് കൂട്ടി വെച്ച് അവൾ ആ സ്വഭാവം ചെറുപ്പത്തിലെ കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് സഹോദരൻ നിങ്ങളൊരു കാര്യം ചെയ്യണം. സഹോദരിമാരും വീട്ടിലൊരു ചെറിയ പാത്രം പത്രം എന്നിട്ട് ഇതിന്റെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് മിച്ചം മതി. ഒരു ദിവസം ഒരു 10 രൂപ മതി. അതിന്റെ അകത്തിട്ടിട്ട് ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം നിങ്ങളുണ്ട്. അതിട്ടിട്ട് ഒരു വർഷമാവുമ്പോൾ ഇൻഷാല്ലാഹ് അത്രയും സ്റ്റാൻഡേർഡ് പൊട്ടിച്ചിട്ട് ഉസ്താദ് കാണാൻ സദവിന് വേണ്ടി ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. 10 രൂപയുടെ ഒരു സിദ്ധാന്തം നിങ്ങൾ ഏറ്റവും ചെറുത്, പക്ഷെ ഒരു വർഷം ശീലിപ്പിക്ക്. അന്നത്തെ റമദാനിലെ ഏറ്റവും വലിയ മുഹായി നിങ്ങൾക്ക് ഭാഗമാക്കാൻ കഴിയും. അങ്ങനെ ഒരു ചെറിയ ഒരു പാത്രം എന്റെ വീട്ടിൽ സൂക്ഷിച്ചു കൊടുക്കും. നിർബന്ധമൊന്നുമില്ല, മനസ്സുള്ളത് ചെറുത്. അണ്ണാറ കണ്ണനും തന്നാരായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചെറിയ പാത്രം, ആ പാത്രത്തിൽ ചെറുത് മെല്ലെ മെല്ലെ ഉണ്ടാക്കി ജീവിതത്തിൽ നല്ല ഒരു ചിന്ത, നല്ല ചിന്ത, നിന്റെ ചിന്തയെ നീ സൂക്ഷിക്കുക. അത് നിന്റെ വാക്കുകളായി, നിന്റെ വാക്കുകളെ നീ സൂക്ഷിക്കുക. അത് നിന്റെ പ്രവൃത്തികളായ, നിന്റെ പ്രവൃത്തികളെ നീ സൂക്ഷിക്കുക. അത് നിന്റെ ശീലമായേക്കാം. നിന്റെ ശീലത്തെ നീ സൂക്ഷിക്കുക. അത് നിന്റെ സ്വഭാവമായേക്കാം. നിന്റെ സ്വഭാവത്തെ നീ സൂക്ഷിക്കുക. അത് നിന്റെ പ്രവൃത്തികളായേക്കാം. നിന്റെ പ്രവൃത്തിയെ നീ സൂക്ഷിക്കുക. അത് നിന്റെ ജീവിതത്തിന്റെ ഭാഗതയെ നിർണ്ണയിക്കും. നിന്റെ സ്വന്തം ജീവിതത്തെ ലാളുടെ കടപടിയാണ്. അതുകൊണ്ട് ചിന്തകൾ മാത്രം പ്രവർത്തനങ്ങളും സമൂഹത്തിൽ ഉണരുന്ന രീതിയിൽ പ്രവർത്തിച്ച് നമ്മുടെ വീട്ടിലോ നമ്മുടെ കടയിലോ ഒരു ഓരത്ത് ഒരു ചെറിയ പാത്രം ലോകത്തെല്ലാവരെയും സഹായിക്കുന്ന ആളുകളുണ്ട്. ഇത് നിങ്ങളെല്ലാവരും കൊണ്ട് കഴിയില്ല. പക്ഷെ അതൊന്ന് ചെയ്തുകൂടെ സഹോദരിമാർ, ഒന്ന് ചെയ്തുകൂടെ എല്ലാവരും വീടിന്റെ ഭാഗത്ത് ഒരു ചെറിയ, ഇനിയിപ്പോ ഒരു മാസം നോക്കിയപ്പോ അത് പൈസ ഇടാൻ കിട്ടിയില്ല, കുഴപ്പമില്ല, ഒരു മോതിരൂരെ നബാബ് സ്വീകരിക്കട്ടെ. ഒന്ന് ഇഖ്ലാസോടെ കൈവച്ചിട്ട് ഉസ്താദ് എത്രയാണെന്ന് കുഴപ്പമില്ല, ആർക്കും ചെയ്യാം, ഞങ്ങളത് ചെയ്യാമെന്ന സന്നദ്ധതയോടെ ഒന്ന് കൈവയ്ക്കും, ഒന്ന് കൈവയ്ക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത് അള്ളാഹു മുതലുള്ള വാഗ്ദാനമാണ്. ഇത് പൂർത്തീകരിച്ചിരിക്കുന്ന അള്ളാഹു പറയുന്നത് സ്വീകരി ഉസ്താദിന്റെ കയ്യിൽ മണക്കാട് വലിയ പള്ളിയിൽ ഒന്നാൽ മതി, ഉസ്താദ് ഇത്രയും ഉണ്ട് എന്ന് പറഞ്ഞ് ലഭിച്ചാൽ ഈ സംഘടനയ്ക്ക് വലിയ മുതൽക്കൂട്ടാവും. اللهم مولانا محمد ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا ظلمنا انفسنا ظلما كثيرا كبيرا لا يغفر الذنوب الا انت فاغفر لنا مغفرة من عندك وارحمنا انك انت الغفور الرحيم ارحمك يا الله ജീവിതത്തിന് വേണ്ടി സഹായിച്ച എത്രയെത്രയോ ആളുകളും മണ്ണിന്റെ അടിയിൽ പോയിട്ടുണ്ട്. അള്ളാഹുവേ, ജീവിതത്തിൽ അവർ ചെയ്ത നന്മയുടെ പ്രതിഫലം അവരുടെ കവരത്തിൽ നീ എത്തിക്കണേ തമ്പുരാനേ. എല്ലാവരും മറന്നുപോയ ഒരു മാസം മുഖത്തെ ഓർത്ത അവര് ഞങ്ങൾ ഈ സദസ്സിന് ഓർക്കുന്ന അള്ളാഹുവേ, പടച്ചവനെ ഞങ്ങൾ ഇതിനെ സഹായിക്കുമ്പോ നാളെ ഞങ്ങളും മണ്ണിന്റെ അടിയിൽ കിടന്നാൽ ഞങ്ങളെ ഇങ്ങനെ ഓർക്കുന്നവരാകുന്നേ തമ്പുരാനേ.
ഇല്ലാതാക്കണേ അല്ലാഹുവേ. മാരകരോഗം കൊണ്ട് കഷ്ടപ്പെട്ടുന്നവരെ നീ കൈവിടല്ല തമ്പുരാനേ. ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ പോലെയുള്ള മാരകരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ അല്ലാഹുവിന് ആറ് ദിവസം പ്രായമായ കൊച്ചു കുഞ്ഞു മുതൽ 66 വയസ്സുള്ള വയോവൃദ്ധം വരെ ആർസിസിയിൽ കിടന്ന് നരകിക്കുകയാണ്. പണ്ട് പനി പടർന്ന് പിടിക്കുന്നത് പോലെ ക്യാൻസർ പടർന്ന് പിടിക്കുകയാണ്. ആർസിസിയുടെ കവാടത്തിന്റെ മുമ്പിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ രോഗം ആർക്കും മന്യമല്ലെന്ന്. അല്ലാഹുവേ, അല്ലാഹുവേ, ക്യാൻസർ പിടിച്ച് ശരീരം മുഴുവനും കറുത്ത് പരിപാലിച്ച് തലമുടി മുഴുവനും കൊഴിഞ്ഞു മാറി വേദന സഹിക്കാൻ കഴിയാണ് തലതെറ്റി കരയുന്ന അവസ്ഥയിൽ എത്തിക്കല്ലേ അല്ലാഹുവേ, എത്തിക്കല്ലേ അല്ലാഹുവേ. ഇവിടെ ഒരുമിച്ച് കൂടി ഓരോ അമേരിക്കയുടെയും മാതാപിതാക്കൾ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹുവേ. ആഹ്റത്തിലെ പണക്കാരായി നിങ്ങളെ മാറ്റിയതിന്റെ പ്രതിഫലം നീ അവർക്ക് നൽകണേ. പടച്ചവനെ ഇവിടെ ഒരുമിച്ച് കൂടി ആമീൻ പറയുന്ന ഈ സാധുക്കൾ ഈ സദസ്സിന് വേണ്ടി ഇൻ തദുഫിൽ ഫഅന്ത ബിദാഖൽ.